വിനോദ് കുമാർ ട്രാവൽ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ മീൻവെല്ലം പറഞ്ഞ അതിമനോഹരമായ അടിപൊളി ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മീൻവെല്ലം വെള്ളച്ചാട്ടം കാണാൻ പോകുമ്പോൾ ഉള്ള ഒരു വഴിയാണ്. അപ്പോൾ അതിമനോഹരമായ നല്ലൊരു വഴിയും കാണാൻ തന്നെ നല്ല ചുറ്റും കാടും മലയൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് നടന്നുകൊണ്ട് മീൻവെല്ലം വെള്ളച്ചാട്ടം പോയി കാണാം. അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് പോയിട്ട് വരാം. ഈ ചെറിയ വഴിയിൽ കൂടെ വേണം നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകാൻ. അപ്പം മീൻവെല്ലം വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് നമ്മൾ എത്തി. ഇനി നമുക്ക് അടുത്ത് പോയി കാഴ്ചകൾ കാണാം. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ വെള്ളച്ചാട്ടം കാണാൻ. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ഫാമിലിയൊക്കെ ആയിട്ട് മീൻവെല്ലം വന്ന് ഇവിടെയൊക്കെ വന്ന് നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഒരു ദിവസം കൂടെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ വന്ന് കണ്ടിട്ട് പോവാം. നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടമാണ്. ലേശം വെള്ളം കുറവുണ്ട്, എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഒരു ദിവസം കുട്ടികൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഈ വെള്ളച്ചാട്ടമൊക്കെ വന്ന് കണ്ടിട്ട് പോവുക. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ വെള്ളച്ചാട്ടം ഇവിടുന്ന് കാണാൻ. അപ്പോൾ മുകളിൽ കാടും മലയൊക്കെ ആയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുമ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കൂടെ വന്ന് കാണുക, എൻജോയ് ചെയ്തിട്ട് പോവുക. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, വഴുക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ശ്രദ്ധിച്ച് വന്ന് സ്ഥലങ്ങളൊക്കെ വന്ന് കണ്ടിട്ട് പോവുക.
പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് മീൻവല്ലം വെള്ളച്ചാട്ടം. പ്രകൃതി ഭംഗിയാർന്ന കാടുകളും മലകളും വെള്ളച്ചാട്ടങ്ങളും കാണാൻ ഇവിടെ അതിമനോഹരമാക്കുന്നു. ധാരാളം ടൂറിസ്റ്റുകളാണ് ഇവിടെ കാണാൻ വരാറുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തുടർച്ചയുള്ള എല്ലാ വീഡിയോസുകളും കാണുക, എനിക്ക് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വിനോദ് കുമാർ ട്രാവൽ വ്ലോഗിൻ്റെ വക എല്ലാവിധ സ്നേഹവും നന്ദി അറിയിച്ചുകൊള്ളുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം വിനോദ് കുമാർ ട്രാവൽ വ്ലോഗ്.